ഹലോ ഗൈസ്, നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് തൈര്, ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ വെള്ളം ഒഴിച്ചും കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു അടികാട്ടിയുള്ള പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് സവാള നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കി വന്ന എണ്ണയിൽ മസാല പുരട്ടി വെച്ച ചിക്കൻ ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ ബാക്കി വന്ന എണ്ണയിൽ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടിയിട്ട് അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് തക്കാളി അരച്ചതും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഉപ്പും, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, തൈരും ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം ഫ്രൈ ചെയ്ത ഉള്ളി നമുക്ക് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോൾ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നമ്മൾ കറിയുടെ സെറ്റായിരിക്കുന്നു. അടുത്ത നമുക്ക് റൈസ് ഉണ്ടാക്കാം. കുക്കർ ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. നേരത്തെ ഉണ്ടാക്കിയ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച് റൈസ് അതിലിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഒരു സ്പൂണ് നെയ്യും ഒഴിച്ച് അടച്ച് വെച്ച് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. എൻ്റെ ചെറിയ കുക്കറായതുകൊണ്ട് 2 വട്ടം ഞാൻ ചെയ്തു. രണ്ടാമത്തെ റൈസ് ഇടുമ്പോൾ ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയിൽ നമുക്ക് കച്ചമ്പാർ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് 2 റൈസും മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ മല്ലിയിലയും കുറച്ച് വിതറി കൊടുക്കാം. അപ്പോൾ നമ്മൾ റൈസും ചിക്കനും സെറ്റായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.